നമ്മൾ തയ്യാറാക്കുന്നത് മത്തനും അച്ചിങ്ങാപ്പയറും വെച്ചിട്ടുള്ള ഒരു എറശ്ശേരിയാണ്. ഒരു 250 ഗ്രാം മത്തനെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാം പയറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ചട്ടിയിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഇപ്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കിതൊന്ന് അടുപ്പത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് അടുപ്പത്തേക്ക് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4 ചെറിയുള്ളി, ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത് ഒരു നല്ലതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കഷ്ണം വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് അതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ച് എടുക്കണം. പയറും മത്തനും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി ഒഴിച്ച ശേഷം ഒരു ചെറുതായിട്ടൊരു തിള വരാനായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു താളിപ്പ് തയ്യാറാക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി വെച്ചതിലേക്ക് താളിപ്പ് തയ്യാറാക്കാം. എന്നിട്ട് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, ഒരു വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും കൂടിയാണ് നമുക്ക് ഒന്ന് മൂപ്പിച്ച് താളിച്ചെടുക്കേണ്ടത്. ഞങ്ങൾക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മത്തനും ഒരു 1/2 കപ്പ് പയറും ചേർത്തിട്ടുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു നല്ല എരിവുള്ള പച്ചമുളകാണ് ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ചേർത്തിട്ടുള്ളത്. 1/2 കപ്പ് തേങ്ങ, പിന്നെ 1/2 ടീസ്പൂൺ ജീരകവും ഒരു 4 ചെറിയുള്ളിയും കൂടിയാണ്. പിന്നെ അത് നമ്മൾ താളിക്കാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് തേങ്ങ ഒന്ന് ചുമക്കെ വറുത്തെടുത്ത് നമുക്ക് കറിയിലേക്ക് ചേർത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ അച്ചിങ്ങാപ്പയർ എറശ്ശേരി റെഡിയായി. ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അല്പനേരം മൂടി വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അതുകൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള അച്ചിങ്ങാപ്പയർ മത്തൻ എറശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. മത്തനും പയറും വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഓരോരുത്തർക്ക് ആവശ്യമുള്ള അത്രയും സാധനങ്ങളെടുത്ത് നമുക്ക് തയ്യാറാക്കുന്നതാണ്.